സിനിമാ ലോകത്തെ പുതുപുത്തൻ വാർത്തകളും സെലിബ്രിറ്റീസിന്റെ വിശേഷങ്ങളും ഉടനടി അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക മലയാളി ലൈഫ്. ഒപ്പം അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഉടനെ നോട്ടിഫിക്കേഷനും ലഭിക്കും. കരീനയുടെയും സൈഫ് അലിഖാന്റെയും മകൻ തൈമൂർ താരപുത്രൻ മാത്രമല്ല കുഞ്ഞു രാജകുമാരൻ കൂടിയാണ്. 800 കോടി മതിപ്പ് വില വരുന്ന പട്ടൗഡി പാലസിൽ പ്രൗഢിയോടെ കഴിയുന്ന താരദമ്പതികളുടെയും തൈമൂറിന്റെയും ചിത്രങ്ങളാണ് ഇപ്പോൾ വൈറലാകുന്നത്. പട്ടൗഡി പാലസിൽ പ്രൗഢിയുടെ ബോളിവുഡ് താരദമ്പതികളായ കരീന കപൂറും സൈഫ് അലിഖാനും മകൻ തൈമൂറും ഹരിയാനയിലെ കുടുംബ വീട്ടിൽ താരകുടുംബം നിൽക്കുന്നതിൻ്റെ ചിത്രമാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ സൂപ്പർ ഹിറ്റായി ഓടിക്കൊണ്ടിരിക്കുന്നത്. പാലസിൻ്റെ അകവും പുറവുമെല്ലാം ചിത്രങ്ങളിൽ നിന്ന് വ്യക്തമായി കാണാം. പട്ടൗഡി പാലസ് ഹരിയാനയിലെ ഗുഡ്ഗാവിലാണ് സ്ഥിതി ചെയ്യുന്നത്. സൈഫ് അലിഖാന്റെ പിതാവും പട്ടൗഡിയിലെ നവാബുമായിരുന്ന മൻസൂർ അലിഖാന്റെ പിതാവും പട്ടൗഡിയിലെ 8-ാമത്തെ നവാബുമായിരുന്ന ഇഫ്തിഖർ അലിഖാൻ 1900-ലാണ് ഇത് പണി കഴിപ്പിച്ചത്. പാലസ് 2005 മുതൽ 2014 വരെയുള്ള കാലയളവിൽ ലക്ഷറി ഹോട്ടലായി നിമ്രാണ ഹോട്ടൽസ് നെറ്റ്വർക്കിന് വേണ്ടി പാട്ടത്തിന് നൽകിയിരുന്നു. എന്നാൽ ഇതിനുശേഷം സൈഫ് പാലസിന്റെ പൂർണ്ണ ഉടമസ്ഥാവകാശം തിരിച്ചുപിടിക്കുകയായിരുന്നു. പാലസിന്റെ ഘടന കേൾക്കുമ്പോൾ തന്നെ നാം അമ്പരക്കും. 7 ബെഡ്റൂമുകൾ, 7 ഡ്രസ്സിംഗ് റൂം, 7 ബില്ല്യാർഡ്സ് റൂമുകൾ, ഡ്രോയിംഗ് റൂം, ഡൈനിങ് റൂം തുടങ്ങി 150-ഓളം മുറികളാണ് ഇവിടെയുള്ളത്. ആകെ 800 കോടിയാണ് പാലസിന്റെ മതിപ്പ് വില. കൊളോണിയൽ മാതൃകയിൽ പണി കഴിപ്പിച്ച ഈ കൊട്ടാരത്തിന്റെ നിർമ്മാണത്തിന് നേതൃത്വം നൽകിയത് റോബർട്ട് ടോർസ് റൂസൽ, കാൾമോൾട്ട് വോൺ ഹെയ്ൻസ് എന്നീ ആർക്കിടെക്റ്റുമാരായിരുന്നു. 10 ഏക്കറിൽ വ്യാപിച്ചു കിടക്കുന്ന പട്ടോടി കൊട്ടാരത്തിന് മുറ്റത്ത് വിശാലമായൊരു നീന്തൽക്കുളവും പൂന്തോട്ടവും ക്രമീകരിച്ചിട്ടുണ്ട്. ബോളിവുഡ് സിനിമാ നടനും നിർമ്മാതാവും എന്ന നിലയിൽ പ്രശസ്തനാണ് സൈഫ് അലിഖാൻ. എന്നാൽ അതിനൊപ്പം തന്നെ വിഖ്യാത രാജകുടുംബമായ പട്ടൗഡി കുടുംബത്തിൽ പെട്ടതുകൂടിയാണ് സൈഫ്. മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് ക്യാപ്റ്റൻ മൻസൂർ അലിഖാൻ പട്ടൗഡിയുടെയും നടി ശർമിള ടാഗോറിൻ്റെയും മകൻ കൂടിയാണ് സൈഫ്. ആദ്യ നവാബ് ഓഫ് പട്ടൗഡി എന്ന സ്ഥാനം അലങ്കരിച്ചിരുന്നത് മൻസൂർ ആയിരുന്നുവെങ്കിലും പിന്നീട് അദ്ദേഹത്തിൻ്റെ മരണത്തോടെ ആ സ്ഥാനം അദ്ദേഹത്തിൻ്റെ മകനായ സൈഫിന് ലഭിക്കുകയായിരുന്നു.